അസ്സലാമു വെൽക്കം ബാക്ക് ടു ഡെയിലി ഡിഷസ്. ഇന്ന് ഞാൻ നല്ലൊരു മിക്സ്ചറാണ് തയ്യാറാക്കുന്നത്. അവൽ ഉപയോഗിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു മിക്സ്ചർ. അധികം ഓയിലൊന്നും ഉപയോഗിക്കാതെ 2 ടേബിൾ സ്പൂൺ ഓയിൽ മാത്രം ഉപയോഗിച്ചിട്ട് നല്ല ഈസി ആയിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ചെറുതായിട്ട് എരിവും മധുരവും ഉപ്പും ഒക്കെ ഉള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ മിക്സ്ചർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്കിതിലേക്ക് വേണ്ട അവലൊന്ന് വറുത്തെടുക്കാം. അവൽ വറുത്തെടുക്കാൻ വേണ്ടി ഞാനൊരു കടായി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അവലിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് 3 കപ്പ് അവൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവൽ നമുക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതലെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് ഈ വെള്ള കളറിലുള്ള അവലാണ്. ഈ വെള്ള കളറിലുള്ള അവൽ തന്നെ വേണമെന്നില്ല കേട്ടോ, നമ്മൾ സാധാരണ വാങ്ങിക്കുന്ന ബ്രൗൺ കളറിലുള്ള അവലായാലും മതി. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ അവൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് വരുന്നവരെ വറുത്തെടുക്കാം. ഒരു 4-5 മിനിറ്റ് ഒക്കെ ആകുമ്പോഴേക്ക് അവൽ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വരും. ഇപ്പോൾ അവൽ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. നമ്മളിതുപോലെ കയ്യിൽ വെച്ചിട്ടൊന്ന് പൊടിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടൊന്ന് പൊടിഞ്ഞ് വരണം. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് അവൽ ഈ പാത്രത്തിൽ നിന്നും മാറ്റി വെക്കാം. അവൽ ഈ പാത്രത്തിൽ നിന്നും മാറ്റിയ ശേഷം പാത്രം വീണ്ടും ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വന്നതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ 2 പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട്. പച്ചമുളക് നല്ല ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ കറിവേപ്പിലയും പച്ചമുളകും നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും ഈ പാനിൽ നിന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതിലേക്ക് വേണ്ട ബാക്കിയുള്ളതെല്ലാം തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ ഇനി നമുക്ക് ഈ ബാക്കിയുള്ള ഓയിലിലേക്ക് 1 കപ്പ് നീലക്കടല ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ കടല ചെറുതായിട്ടൊന്ന് കളറ് മാറി ഒന്ന് പൊട്ടി തുടങ്ങുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. ഒരു 5 മിനിറ്റൊക്കെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വറുത്തെടുക്കുമ്പോഴേക്ക് കടലയൊക്കെ ഒന്ന് പൊട്ടി തുടങ്ങും. അപ്പോൾ ഈ കടലയൊക്കെ ഒന്ന് പൊട്ടി തുടങ്ങിയാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് നട്ട്സുകളൊക്കെ ചേർത്ത് കൊടുക്കാം. നട്ട്സുകൾ നമ്മുടെ കയ്യിൽ ഏതൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിലേക്കൊരു 1/2 കപ്പ് ബദാം ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/2 കപ്പ് കാഷ്യൂനട്ടും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതും ഇതിലിട്ട് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. ഒരു 2-3 മിനിറ്റ് ഒന്ന് വറുത്തെടുക്കുമ്പോഴേക്ക് ഇത് ചെറുതായിട്ടൊന്ന് കളറ് മാറി വരും. ഇപ്പോൾ കാഷ്യൂനട്ടും ബദാമൊക്കെ ചെറുതായിട്ടൊന്ന് കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 1/2 കപ്പ് പൊട്ടുകടല ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഉണങ്ങിയ തേങ്ങയും കൂടെ ചേർക്കുന്നുണ്ട്. നമ്മുടെ കൊപ്ര അതൊന്ന് സ്ലൈസ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതും ഇതിൻ്റെ കൂടെ ഒരു 2-3 മിനിറ്റും കൂടെ വറുത്തെടുക്കാം. ഇപ്പോൾ നട്ട്സുകളൊക്കെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ്, പിന്നെ ഒരു നുള്ളു കായപ്പൊടി, പിന്നെ കുറച്ച് ബ്ലാക്ക് സോൾട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടിയുടെ മുളക് പൊടിയുടെ ഒക്കെ ഒരു പച്ചമണം മാറി ഇതെല്ലാം ഇതിൽ നന്നായിട്ടൊന്ന് മിക്സായി വരുന്നവരെ നന്നായിട്ടൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ പൊടികളൊക്കെ ഇതിൽ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. പിന്നെ 1.5 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ പഞ്ചസാരയും കൂടി ചേരുമ്പോൾ ഇതിന് ചെറുതായിട്ടൊരു മധുരവും ഉണ്ടാവും. പിന്നെ നമ്മൾ മുളക് പൊടിയും പച്ചമുളകൊക്കെ ചേർത്തുകൊണ്ട് ചെറുതായിട്ടൊരു എരിവും ഉണ്ടാവും. പിന്നെ കുറച്ച് ഉപ്പുമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണിത്. അവലും നട്ട്സൊക്കെ കുട്ടികൾക്ക് കഴിക്കാൻ മടിയായിരിക്കും. അപ്പോൾ ഇതുപോലെയൊക്കെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവും. ഇപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള അവൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അവലൊന്നും പൊടിഞ്ഞു പോവാതെ പതുക്കെ ഇളക്കിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം എരിവും ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടി ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചെറുതായിട്ട് എരിവും മധുരവും ഉപ്പൊക്കെ ഉള്ള നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള മിക്സ്ചർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാറി വന്ന ശേഷം നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്നൊന്നും തണുത്ത് പോവില്ല. പിന്നെ നമ്മളിത് ഉണ്ടാക്കി ഉടനെ തന്നെ കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒരു ദിവസമൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കാൻ. അപ്പോൾ നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ മിക്സ്ചർ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം എന്നെ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഇതുപോലെ ഈസി ആയിട്ടുള്ള റെസിപ്പികൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.